വന്നിരിക്കുന്നത് ചിക്കൻ 65 ഇതിന് ആവശ്യമുള്ളത് ചിക്കൻ, പിന്നെ ഇഞ്ചി, പച്ചമുളക്, വെളുത്തുള്ളി പേസ്റ്റ് ആക്കിയത്, പിന്നെ ആവശ്യമുള്ളത് കാശ്മീരി, പിന്നെ കോൺഫ്ലവർ, പിന്നെ ഗരം മസാല, കുരുമുളകിൻ്റെ പൊടിയുമാണ് ഇതിന് ആവശ്യമുള്ളത്. ആവശ്യത്തിന് ഉപ്പും ചേർത്ത് നന്നായി കുഴയ്ക്കാം. നമ്മൾ ഇതിലേക്ക് മഞ്ഞൾപ്പൊടി ഇട്ട് ചേർത്തിട്ടുണ്ട്. ഇനി നമുക്ക് കോൺഫ്ലവറും പിന്നെ കാശ്മീരിയും പിന്നെ നമ്മൾ പേസ്റ്റ് ആക്കി വെച്ചതും ഇതിലേക്ക് ചേർത്ത് കൊടുക്കാം. ഇനി നമുക്കിതിലേക്ക് ഗരം മസാല കൂടി ചേർത്ത് കൊടുക്കാം. ഇതിലേക്ക് നമുക്ക് ആവശ്യത്തിനുള്ള ഉപ്പ് ചേർത്ത് കൊടുക്കാം. ഇനി നമുക്കിത് നല്ല രീതിയിൽ നന്നായി ഒന്ന് കുഴച്ചെടുക്കാം. നന്നായി നമ്മൾ കുഴച്ച് റെഡിയായി വെച്ചിട്ടുണ്ട്. ഇനി നമുക്ക് 5 മിനിറ്റ് ഇതൊന്ന് മാറ്റി വെക്കാം. നന്നായി മസാലകളൊക്കെ ഒന്ന് പിടിക്കാൻ വേണ്ടി ഇതൊന്ന് മാറ്റി വെക്കാം. മസാലയൊക്കെ നന്നായി പിടിച്ച് വന്നിട്ടുണ്ട്. ഇനി നമുക്കിതൊന്ന് ഫ്രൈ ചെയ്തെടുക്കാം. അതിനായി നമുക്ക് ഗ്യാസ് കത്തിക്കാം. നമ്മുടെ പാൻ ഇവിടെ നന്നായി ചൂടായി വന്നപ്പോൾ ഞാൻ വെളിച്ചെണ്ണ ഒഴിച്ചിട്ടുണ്ട്. ഇനി നമുക്കിത് ഇതിലേക്ക് ഇടാം. നമ്മൾ കോഴി ഇതിലേക്ക് ഇട്ടിട്ടുണ്ട്. ഇത് നന്നായി മുരിഞ്ഞ് വരുന്നത് വരെ നമുക്ക് വെയിറ്റ് ചെയ്യാം. നമുക്കിതൊന്ന് മൂടി വെക്കാം. ഇനി നമുക്കിതൊന്ന് മറിച്ചിടാം. ഇതൊരു ഹാഫ് കുക്കായിട്ട് ഇനി നമുക്കിതൊന്ന് സിമ്മിലിട്ട് വെക്കാം. നമ്മുടെ ചിക്കൻ ഇവിടെ റെഡി ആയിട്ടുണ്ട്. ഇനി നമുക്കിത് ഗ്യാസ് ഓഫ് ചെയ്യാം. ഇനി നമുക്കിത് സെർവ് ചെയ്യാം. നമ്മുടെ ഏറ്റവും ടേസ്റ്റിയായ ചിക്കൻ 65 ഇവിടെ റെഡി ആയിട്ടുണ്ട്. നിങ്ങൾ ഇപ്പം തന്നെ ലൈക്ക് ചെയ്യാത്തവർ ലൈക്ക് ചെയ്യുക, പിന്നെ സബ്സ്ക്രൈബ് ചെയ്യുക, പിന്നെ ഷെയർ ചെയ്യുക, പിന്നെ കമൻറ്റ് ബോക്സിൽ കമൻറ്റ് ചെയ്യുക. നിങ്ങൾ ഇതിൻ്റെ വീട്ടിൽ എന്തായാലും ട്രൈ ചെയ്ത് നോക്കണം. ഏറ്റവും ടേസ്റ്റിയായ വിഭവമാണിത്. അടുത്ത വീഡിയോയുമായി വരുന്നത് വരെ ബൈ ബൈ.